கையோட குட்டி வருங்க அவனை கண்டா வர சொல்லுங்க அவனை கையோட குட்டி வருங்க. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു 500 ഗോളുണ്ട്. അപ്പോൾ ലിവർപൂളിൻ്റെ ബാക്ക് ഓപ്പണിംഗ് ആണ്. ടാർഗറ്റ് ജെറാഡ് 1000 പ്രശ്നമുണ്ട്. ഡ്രസ് എടുക്കാം. സെൻട്രൽ ബേസാണ്. പേപ്പർ എടുത്തേക്കാം. പേപ്പറും ബേസാണ്. കൊണാൻ കേസാണ് തോന്നുന്നു. ാണ് ലാസ്റ്റ് ട്രൈ. പണി കേൾക്കുക അറിയില്ല. ഇത് ലാസ്റ്റ് ട്രൈ ആണ്. പണി കേൾക്കുക അറിയില്ല. കേൾക്കുന്നുണ്ടാവും. നമ്മൾ കൊണ്ടു തേച്ചെത്തിച്ചിട്ടാണ്. വെറുതെ പോയി ജെറാഡ് ടാർഗറ്റ് പോയി. അപ്പോൾ അടുത്തുള്ള വീഡിയോ അടുത്ത വീഡിയോ നോക്കും. ബൈ.